ഹായ് ഗൈസ്, ഹൗ ആർ യു? ഞാൻ ഷഹബാസ് കാലിക്കറ്റിൽ നിന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഖത്തർ എയർവേസിലോട്ട് വന്നിട്ടുള്ള കുറച്ച് ജോബ് ഓഫേഴ്സിനെ പറ്റിയിട്ടാണ്. അപ്പോൾ ഇത് +2 ക്വാളിഫിക്കേഷനുള്ള ആളുകൾക്കും ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റും. ക്യാബിൻ ക്രൂ അതേപോലെ ക്യാബിൻ സർവീസ്, ഈ 2 സെക്ഷനിലോട്ടാണ് ഓഫേഴ്സ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും നമ്മൾ ചാനലിലൂടെ പറയുന്നുണ്ട്, വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ ഒരു ജോബിന് നിങ്ങൾക്ക് ഡയറക്റ്റ് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. ഒരു ഏജൻസിയുടെ ഹെൽപ്പ് വേണമെന്നില്ല. വിസ കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. ഖത്തർ എയർവേസ് ഡയറക്റ്റ് റിക്രൂട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഡയറക്റ്റ് ഖത്തർ എയർവേസിൻ്റെ ഒഫീഷ്യൽ സൈറ്റിലൂടെ ഇത് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങൾ ഫസ്റ്റ് തന്നെ ലിങ്ക് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ആപ്ലിക്കേഷൻ കൊടുക്കാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ നിന്ന് ലിങ്ക് എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെ ആണെങ്കിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഈ ഒരു പ്രൊഫൈലിൽ കയറിയിട്ട് ജോബ് ഓഫർ എന്നുള്ള സ്റ്റോറി എടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ടെലഗ്രാമിലൂടെ ആണെങ്കിൽ ജോബ് ഓഫർ എന്നുള്ള പ്ലേ ബോക്സ് ചെക്ക് ചെയ്യുക. അപ്പോൾ അതിൽ കറൻ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള വേക്കൻസീസ് ഒക്കെ നമ്മളിങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് നിങ്ങൾ ലിങ്ക് ഓപ്പൺ ചെയ്യാം. ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഇൻ്റർഫേസ് കാണാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മുടെ സെയിം ടെംപ്നയിൽ കാണാൻ പറ്റും. പിന്നെ അതിന് ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുകയാണെങ്കിൽ ഖത്തർ എയർവേസിനെ പറ്റി, ഈ ഒരു കമ്പനിയെ പറ്റിയുള്ള കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ ഇങ്ങനെ വരുന്ന ജോബ് ഓഫേഴ്സിന് ലിമിറ്റേഷൻസ് ഉണ്ട്. നമുക്ക് എപ്പോഴും ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. ഇപ്പോൾ തന്നെ ഈ ഒരു വേക്കൻസി ഇപ്പോൾ നിങ്ങൾ 2 മാസം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണുന്നത് എങ്കിൽ നിങ്ങൾക്കിത് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റില്ല. അപ്പോഴേക്കും ജോബ് ഓഫേഴ്സ് ഫില്ലായിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിലും ഇപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതോടുകൂടി നിങ്ങൾക്ക് മനസ്സിലാവുന്നത് എങ്ങനെ അടുത്ത പുതിയ വേക്കൻസി വരുമ്പോൾ എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കാം, അത് ചിലപ്പോൾ നിങ്ങൾക്ക് കിട്ടിയേക്കും. അപ്പോൾ ഇത് കറക്റ്റ് ക്വാളിഫിക്കേഷൻസ് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ മിനിമം 21 വയസ്സായിരിക്കണം. അതുപോലെ തന്നെ ഹൈസ്കൂൾ ക്വാളിഫിക്കേഷനാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിലും +2 ഉള്ളവർക്കായിരിക്കും മുൻഗണന. പിന്നെ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിരിക്കണം. അപ്പോൾ ഇതുപോലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ക്വാളിഫിക്കേഷൻസ് നിങ്ങൾ കറക്റ്റ് നോക്കുക. പിന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ബാക്കി ഇതിൽ ലിസ്റ്റ് ചെയ്ത് ജോബ് വേക്കൻസീസ് ഒക്കെ കാണാൻ പറ്റും. ഇതിലിപ്പോൾ ഇന്ത്യയിൽ വേക്കൻസി ഉണ്ട്, മൊറോക്കോയിൽ വേക്കൻസി ഉണ്ട്, അതുപോലെ തന്നെ യൂറോപ്യൻ കൺട്രീസിലൊക്കെ വേക്കൻസീസ് ഉണ്ടാവും. പക്ഷേ ഇതൊക്കെ നിങ്ങൾക്ക് എപ്പോഴും ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് പറ്റിയെന്ന് വരും. ഇപ്പോൾ തന്നെ ഇത് നമ്മൾ ജോബ് ഓഫേഴ്സ് പോസ്റ്റ് ചെയ്ത് 13-നാണ്, സെപ്റ്റംബർ 13-നാണ്. ഇപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നത് 17-നാണ്. ഇതിൽ ഫസ്റ്റ് വന്ന 2 വേക്കൻസിയും ഇപ്പോൾ ആപ്ലിക്കേഷൻ ഡെഡ് ലൈൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റില്ല. സോ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്ക്രോൾ ചെയ്തതിന് ശേഷം ബാക്കി ജോബ് ഓഫേഴ്സ് നമുക്ക് നോക്കാം, ആപ്ലിക്കേഷൻ കൊടുക്കാൻ പറ്റുമോ. ഇപ്പോൾ ഞാൻ അൾജീരിയയുടെ ജോബ് ഓഫർ ക്ലിക്ക് ചെയ്യുകയാണ്. പിന്നെ ഇതിൽ ഫസ്റ്റ് തന്നെ റിക്രൂട്ട്മെൻറ്റ് ഫ്രോഡ് പറയുന്നുണ്ട് കേട്ടോ. അതായത് ഖത്തർ എയർവേസ് ഡയറക്റ്റാണ് റിക്രൂട്ട് ചെയ്യുന്നത്. ഒരു ഫീസ് പോലും നിങ്ങൾ ആർക്കും കൊടുക്കേണ്ട ആവശ്യമില്ല. ആ ഒരു കാര്യം എല്ലാവരും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. പിന്നെ ഈ ഒരു ജോബിൻ്റെ ഡെഡ് ലൈൻ വരുന്നത് സെപ്റ്റംബർ 21 ആണ്. 21-ന് മുമ്പേ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കണം. പിന്നെ ക്വാളിഫിക്കേഷൻസ് നമ്മൾ ഫസ്റ്റ് കാണിച്ച സെയിം മെത്തേഡാണ്. അങ്ങനെയാണെങ്കിലും ഓരോ ജോബ് ഓഫറിനും ചിലപ്പോൾ എക്സ്ട്രാ എന്തെങ്കിലും ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഇത് കറക്റ്റ് വായിച്ച് നോക്കുക. അതിനുശേഷം ഇവിടെ അപ്ലൈ നൗ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അപ്ലൈ നൗ കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്ത് എങ്ങനെ ആപ്ലിക്കേഷൻ കൊടുക്കണമെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതിൽ ഫസ്റ്റ് പേഴ്സണൽ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യുക, പിന്നെ എക്സ്പീരിയൻസ് അതുപോലെ എഡ്യൂക്കേഷൻ അത് ഫില്ല് ചെയ്യുക, പിന്നെ ജോബ് സ്പെസിഫിക് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും, ക്വസ്റ്റ്യൻസും കാര്യങ്ങളൊക്കെ ഫില്ല് ചെയ്യുക. അതിനുശേഷം CV അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഇത്രേ വരുന്നുള്ളൂ. അപ്പോൾ ഇതിൽ നിങ്ങൾ സെലക്ട് ആവുകയാണെങ്കിൽ നിങ്ങൾക്ക് മെയിൽ വരും. ഇനിയിപ്പോൾ സെലക്ട് ആയിട്ടില്ലെങ്കിലും മെയിൽ വരും. അതായത് കംപ്ലീറ്റ് ഇൻഫർമേഷനും മെയിൽ ത്രൂ ആണ് നിങ്ങൾക്ക് കിട്ടുക. അടുത്ത സ്റ്റേജിലോട്ട് പോകണോ വേണ്ടയോ അങ്ങനെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും. ഇനി പല ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു സംശയമാണ് ഇതിലിപ്പോൾ ഏജ് ലിമിറ്റേഷൻസ് വരുന്നുണ്ടോ എന്ന്. ആക്ച്വലി ക്യാബിൻ ക്രൂ എന്ന് പറയുന്നത് ഒരു കസ്റ്റമർ സർവീസാണ്. കസ്റ്റമർ സർവീസ് എന്ന് പറയുമ്പോൾ കൂടുതൽ കമ്പനീസും, ഏത് കമ്പനി ആയിക്കോട്ടെ, ഇപ്പോൾ എയർലൈൻ കമ്പനി അല്ല വേറെ ഏത് കമ്പനി ആയിക്കോട്ടെ, ആരാണെങ്കിലും കസ്റ്റമർ സർവീസിന് കൂടുതലും യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എടുക്കാൻ ചാൻസ് ഉള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം എല്ലാവരും ജസ്റ്റ് ഒന്ന് ഓർത്തിരിക്കുക. എങ്ങനെയാണെങ്കിലും എനിക്ക് തോന്നുന്നത് ഒരു 35 എബോവ് ഒക്കെ ഉള്ള ആൾക്കാരാണ് പോകുന്നതെങ്കിൽ ചാൻസ് കുറവാണ്, ജോബ് കിട്ടാൻ ചാൻസ് കുറവാണ്. ഇതൊരു നെഗറ്റീവായിട്ട് ആരും എടുക്കേണ്ട, സാധാരണ നടക്കുന്ന ഒരു കാര്യമാണ്. അങ്ങനെയാണെങ്കിലും ഇത് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് കംപ്ലീറ്റ്ലി ഫ്രീ ആണ്. നിങ്ങൾ എക്സ്ട്രാ ഫീസോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും ചില ആളുകളൊക്കെ കമൻറ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, ഇങ്ങനെ നമ്മൾ കഷ്ടപ്പെട്ട് ജോബ് ഓഫർ കൊടുക്കുന്നത് വെറുതെ ആയിരിക്കാം,
എന്ന് വെച്ചാൽ ജോബ് ആപ്ലിക്കേഷൻ കൊടുക്കുന്നത് വെറുതെ ആയിരിക്കാം, നമുക്ക് ജോലി കിട്ടാൻ ചാൻസ് വളരെ കുറവാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കാരണം ഇവിടെ ജസ്റ്റ് 10,000 വേക്കൻസിയിലൊടുക്കെ ലക്ഷക്കണക്കിന് ആളുകൾ PSC എക്സാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ഇവിടെ ഒന്നുമല്ല. അതുപോലെ MBBS സീറ്റിനൊക്കെ വേണ്ടി ഇഷ്ടംപോലെ ആൾക്കാർ ആപ്ലിക്കേഷൻ കൊടുക്കുന്നുണ്ട്. 12-13 ലക്ഷത്തോളം ആൾക്കാർ ഇയർലി എക്സാം എഴുതുന്നുണ്ട്. അപ്പോൾ ഇവർക്കെല്ലാവർക്കും അറിയാം ഇത്രത്തോളം ഒന്നും സീറ്റ് ഇന്ത്യയിലില്ല എന്നിട്ടും അവരത് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക, ചിലപ്പോൾ ജോബ് ഓഫർ കിട്ടിയേക്കാം. അപ്പോൾ ഓക്കെ ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക, മാക്സിമം മറ്റുള്ള ആൾക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, പറ്റുന്ന ആൾക്കാരൊക്കെ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സീ യു ഗൈസ്.